हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे।
श्री कृष्ण चैतन्य प्रभु नित्यानंद श्रीवासादि गौर हरिनाम संकीर्तन की जय। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। हरे कृष्ण। அடுத்ததாகி சங்கீர்த்தனம் செய்யவானாய் இந்து முக்கிய குந்தா தேவிதாசி மாதாஜியை வேதியதிக்கு சுவாகரிச்சு. ஹரே கிருஷ்ண பிரபு. ஹரே கிருஷ்ண மாதாஜி தொடங்க. நமோம் விஷ்ணு பதாய கிருஷ்ண பிரஷ்டாய பூதலே ஸ்ரீமதே பக்தி வேதாங்க சுவாமி நிதி நாமினே நாமஸ்தே சரஸ்வதி தேவே கௌரவாணி பிரஜாரிணே நிர்விசேஷ சூன்யவாதி பாஸ்சாத்ய தேசதாரிணே நமோ விஷ்ணு பதாய கிருஷ்ண பிரஷ்டாய பூதலே ஸ்ரீமதே ஜெய பதாக சுவாமி நிதி நாமினே நமாஜார்ய பதாய நிதாய் கிருப பிரதாயினே கௌரகாத நாமதாய நாகராதமதாரினே ஜெய ஸ்ரீ கிருஷ்ணா சைதன்யா பிரபு நித்யானந்தா ஸ்ரீயத்வைதகதாதார ஸ்ரீவாசாதி கௌரபக்தவ்ருந்த ஜெய ஸ்ரீ கிருஷ்ணா சைதன்யா பிரபு நித்யானந்த ஸ்ரீயத்வைதகதாதார ஸ்ரீவாசாதி கௌரபக்தவ்ருந்த ஜெய ஸ்ரீ கிருஷ்ணா சைதன்யா பிரபு நித்யானந்த ஸ்ரீயத்வைதகதாதார ஸ்ரீவாசாதி கௌரபக்தவ்ருந்த ஹரே கிருஷ்ண ஹரே கிருஷ்ணா கிருஷ்ண கிருஷ்ண ஹரே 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 ராம ஹரே ராம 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 ஹரே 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 கிருஷ்ண ஹரே கிருஷ்ணா கிருஷ்ண கிருஷ்ண ஹரே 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 ராம ஹரே ராம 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 ஹரே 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 கிருஷ்ணா ஹரே கிருஷ்ணா கிருஷ்ண கிருஷ்ண ஹரி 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 ராம ஹரி ராம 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 ஹரி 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 கிருஷ்ண ஹரி கிருஷ்ண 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 ஹரி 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 ராம ஹரி ராம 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 ஹரி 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 கிருஷ்ண ஹரி கிருஷ்ண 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 ஹரி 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 ராம் ஹரி ராம் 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 ஹரி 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 கிருஷ்ண ஹரி கிருஷ்ண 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 ஹரி ஹரி
हरे राम हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे रामा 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे रामा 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 हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे रामा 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे रामा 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे रामा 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, जय गुरुदेवा जय गुरुदेवा जय गुरुदेवा जय गुरुदेवा, जय पदि पवन शील गुरुदेवा, जय परम दयालु शील गुरुदेवा, जय प्रभुपदा जय प्रभुपदा जय प्रभुपदा जय प्रभुपदा, जय जगल गुरु श्रील प्रभुपदा, जय भक्ति वेदांत स्वामी प्रभुपदा, नित्याय गौर हरिबोल हरिबोल हरिबोल, नित्याय गौर हरिबोल हरिबोल हरिबोल, नित्याय गौर हरिबोल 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 हरि हरि हरिबोल, हरे कृष्णा हरे कृष्णा। माताजी वाले नन्नायिट्टु पठिच्चिंदि हरे कृष्णा।
അടുത്തതായി രാധാമാധവ് ആലപിക്കുവാനായി അനാമിക ബിജുവിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മോളെ, തുടങ്ങിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ജയ രാധ മാധവ ജയ സൂര്യ ബിഹാരി ജയ രാധ മാധവ ജയ കുഞ്ജ ബിഹാരി ജയ ഗോപി ജന വന്ന ജയ ഗിരിധര ധാരി ജയ ഗിരിവര ധാരി ജയ ഗോപി ജന വന്ന ജയ ഗിരിധര ധാരി ജയ ഗിരിവര ധാരി യശോധനന്ദന വ്രജ ജന രഞ്ജന യശുധനന്ദന വ്രജ ജനരഞ്ജന യമുന തീരവനചാരി ജയ കുഞ്ജ ബിഹാരി യമുന തീരവനചാരി ജയ കുഞ്ജ ബിഹാരി ജയ രാധ മാധവ ജയ കുഞ്ജ ബിഹാരി ജയ രാധ മാധവ ജയ കുഞ്ജ ബിഹാരി Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Hare Rama, Rama Rama, Hare Hare. ഹരേ കൃഷ്ണ മോളെ, വളരെ നന്നായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അടുത്തതായി നരസിംഹ കീർത്തനം ആലപിക്കുവാനായി ഗൗരാംഗി സൂരജിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മോളെ, വീഡിയോ പ്രഭു, വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. പറ്റുന്നില്ല, ഓക്കെ, ചൊല്ലിക്കൊള്ളൂ. ഓൺ ആവുന്നില്ല. ഇല്ല, ഓക്കെ.
चलो चलिकोलो ओके नमस्ते नरसिंहाय प्रह्लादलादतायिने हिरण्याकाशीपोर्वर्चहं शीलटङ्गानकालाय इतो नरसिंहा परतो नरसिंहा यतो यतो यामि ततो नरसिंहा बहिर्नरसिंहा हृदये नरसिंहा नरसिंहा मदिं शरणं जपते तव करकमलवरे नाखां अल्बुदशृङ्गा ललितालिरण्यकशिपो तनुभृङ्गा केशवधृता नरहरिरूपा जय जगदीश हरे जय जगदीश हरे जय जगदीश हरे जय नरसिंहदेव जय नरसिंहदेव नरसिंहदेव जय नरसिंहदेव जय नरहरि जय नरहरि नरहरि जय नरहरि जय विघ्नविनाशन जय नरसिंहदेव विघ्नविनाशन जय नरसिंहदेव जय लक्ष्मी नरसिंह जय लक्ष्मी नरसिंह लक्ष्मी नरसिंह जय लक्ष्मी नरसिंह जय प्रह्लाद महाराज जय प्रह्लाद महाराज प्रह्लाद महाराज जय प्रह्लाद महाराज जय भक्त प्रह्लाद जय भक्त प्रह्लाद भक्त प्रह्लाद जय भक्त प्रह्लाद जय प्रभुपदा जय प्रभुपदा प्रभुपदा जय प्रभुपदा जय प्रभुपदा जय प्रभुपदा प्रभुपदा जय प्रभुपदा हरे कृष्णा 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 हरे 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 रामा राम राम हरे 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 कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे हरे नरसिंह भगवान की जय हरे कृष्ण प्रभु हरे कृष्ण मोले हरे नाइट वाले नाइट हरे कृष्ण हरे कृष्ण असंख्यम ഭക്തന്മാരുടെ പ്രാർത്ഥനയോടെ ഭഗവാന്റെ അനുഗ്രഹ സാഫല്യത്തിനായി ഈ സത്സംഗത്തിൽ പങ്കെടുത്ത എല്ലാ ഭക്തന്മാരോടൊപ്പം ഭഗവാനെ വരവേൽക്കാനായി അതിമനോഹരമായ കീർത്തനങ്ങൾ ആലപിച്ച ഇന്ദുമുഖി വൃന്ദ ദേവദാസി മാതാജി അനാമിക ബിജുവിനും ഗൗരാംഗി സൂരജിനും കൂടാതെ ഇന്നത്തെ ഈ സത്സംഗത്തിൽപ്പെടുത്ത എല്ലാ ഭക്തന്മാരെയും വിസ്കോൺ കണ്ണൂർ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇന്നത്തെ സത്സംഗത്തിൽ പങ്കെടുത്ത എല്ലാ ഭക്തന്മാരുടെയും കുടുംബാംഗങ്ങളുടെ ആയുരാരോഗ്യത്തിന് വേണ്ടിയും ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയും നമുക്ക് എല്ലാവർക്കും ചേർന്ന് മൂന്ന് പ്രാവശ്യം ഹരേ കൃഷ്ണ ജപിക്കാം. ഹരേ കൃഷ്ണ.
हरे कृष्णा हरे कृष्णा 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 हरे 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 कृष्णा हरे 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 राम हरे राम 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 हरे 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 कृष्णा कृष्णा हरे हरे राम हरे राम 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 हरे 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 कृष्णा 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 हरे हरे राम हरे राम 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 हरे हरे സസംഗത്തിൽ നിത്യം ഭാഗവത സേവയാൽ എന്ന ഇന്നത്തെ ഈ സസംഗത്തിൽ പങ്കെടുത്ത ഭക്തന്മാരുടെ ലക്ഷ്യപ്രാപ്തിക്കായി ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭഗവത്ഗീതാ സന്ദേശങ്ങൾ തനതായ ശൈലിയിൽ നമുക്ക് പകർന്നു തരുവാനായി ഹീസ് ഗ്രേസ് സുനന്ദ ശ്യാംദാസ് പ്രഭുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി നമുക്ക് മൂന്ന് പ്രാവശ്യം ഹരെ കൃഷ്ണ അവർക്ക് ജീവിക്കാം ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാമ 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 ഹരേ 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 കൃഷ്ണ ശ്യാംദാസ് പ്രഭുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭു പ്രണാം പ്രഭു ഹരേ കൃഷ്ണ വാഞ്ചാകൽപ്പതി രൂപേശ കൃപാ സിന്ധുഭ്യേവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ ഗൗരാംഗ ഭക്തവൃന്ദക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭുക്ക് ജഗദ്ഗുരു ശ്രീല പ്രഭുപാദ്ക്ക് ഗുരുവൃന്ദക്ക് നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ നമോ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തി വേദാന്ത സ്വാമി നിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഓം അജ്ഞാനതിമിരന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുധാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖ അന്നിതാംശ്ച ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ സപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി ഷഭാനസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപ്പതരൂപ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പ്രദാസുദം
सच्चिदानन्दरूपाय विश्वोत्पत्यादिहेतवे तापत्रय विनाशाय श्रीकृष्णाय वयं नमः। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। ॐ नमो भगवते वासुदेवाय। ॐ नमो भगवते वासुदेवाय। ॐ नमो भगवते वासुदेवाय। गीता महात्म्यं गीता शास्त्रमिदं पुण्यं यपडेत् प्रेदपुमान् विष्णो पदमवाप्नोति भयशोगादिवर्जितः। गीताध्ययनशीलस्य प्राणायामपरस्य च नैव सन्धिः पापानि पूर्वजन्मकृतानि च। मलनिर्मोचनं पुंसां जलस्नानं दिने दिने सकृद्गीताम्बसिस्नानं संसारमलनाशनं। गीता सुगीतकर्तव्य किमन्यै शास्त्रविस्तरैः या स्वयं पद्मनाभस्य मुखपद्माद्विनिश्रिताः। भारतामृतसर्वस्यं विष्णोर्वक्त्रानिधिश्रितं गीता गङ्गोदकं पीत्वा पुनर्जन्म न विद्यते। सर्वो विनिषदो गावो दोग्धा गोपालनन्दनः पार्थो वत्ससुधीर्भोक्ता दुग्धं गीतामृतं महद। एकं शास्त्रं देवकी पुत्रगीतम् एको देवो देवकी पुत्र एव एको मन्त्रस्तस्य नामानि यानि कर्माप्येकं तस्य देवस्य सेवा। ॐ तत्सत्। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण इंटरनेशनल സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് കണ്ണൂർ ഓർഗനൈസ് ചെയ്യുന്ന നിത്യം ഭാഗവത സേവ എന്ന സത്സംഗത്തിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ ശ്രീമദ് ഭഗവത്ഗീത രണ്ടാം അധ്യായം സാംഖ്യയോഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് ശ്ലോകങ്ങൾ പഠിച്ചവർക്ക് ഓരോ ശ്ലോകങ്ങളായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. പഠിച്ചവരാരും ഇല്ലേ? ഭാനുമതി മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വിതീയോധ്യായക സാംഖ്യയോഗഃ. സഞ്ജയ ഉവാച तं तदा कृपया विष्णो अश्नुपूर्णाकुलेश्वरा विशीदन्तमिदं वाक्यम् उवाच मधुसूदना. श्रीभगवानुवाच कुदस्वाकस्मलमिदं विषमे समुपस्थितम् अनार्यजुष्टमस्वर्घ्यम् अकीर्तिं करमर्जुन. क्लैभ्यं मा स्मघमपार्थ नैतत्त्वयुपपद्यते. क्षुद्रं हृदय दौर्बल्यं त्यक्तो तिष्ठ परन्तप. अर्जुन उवाच कथं भीष्ममकं सङ्खे द्रोणं च मधुसूदन. इषुभि प्रदियो स्वामी पूजार्हावरिसूदन. गुरून हत्वा हि महानुभावो श्रेयो भोक्तुं भैष्यमपीह लोके. हत्वार्थकामांस्तु गुरुनिहैव भुञ्जीय भोगान् रुधिरप्रदिग्धान्. നൈതത്മഖധരന്നോ ഗരീയോ യദ്വാജയേമ യദി വാജയേയു. യാനേവ ഹത്വാ ജിജീവിഷാമ
देवस्थिता प्रमुखे धार्तराष्ट्रः कार्पण्यदोषो बहदस्वभावात् पृच्छामि तं धर्मसम्मूढचेतः यत् श्रेयोऽस्यानिश्चितं ब्रूहि तन्मे शिष्यस्तेऽहं साधि मां तां प्रपन्नम् हरिकृष्ण थैंक यू मन्दजी अडुत्त आळ् ഹരേ കൃഷ്ണ ഹരേഷ്ണ നഹി പ്രവശ്യാമി മാം അവനുത്യാദ് യച്ചേകം ഉച്ചേഷണം ഇന്ദ്രിയാണാം അവാപ്യ ഭൂമാവസ്പദനമൃത്തം രാജ്യം സുരാണാമപി ചാധിപത്യം ശ്രീ സഞ്ജയ് വാച ഏവമോ ഗുണാകേശ പരന്തവ നയോത്സാഹിതി ഗോവിന്ദ ഉക്ത്വാ തുഷ്ണീം ബഹുവവ സമുവാച കൃഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിതം വച ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഓക്കെ അടുത്ത ആള് ഒമ്പതും പത്തും തന്നെ ഞാനും ചെല്ലട്ടെ ഏത് ആണ് മാതാജി ഒമ്പതും പത്തും തന്നെ ഓക്കെ ചൊല്ലിക്കോളൂ സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഋഷികേശം ഗുഡാകേശ പരന്തപ നയോത്സ ഇതി ഗോവിന്ദം മുക്ത്വാ തൂഷ്ണീം ബഭൂവഃ തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിതം വചഃ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പതിനൊന്നാമത്തെ ശ്ലോകം ഒമ്പതും പത്തും ഞാൻ ചെല്ലട്ടെ ശുഭബു ഞാൻ അതി പഠിച്ചോളൂ ഓക്കെ ചൊല്ലിക്കോളൂ ഏവമുക്ത ഋഷികേശ ഗുഡാകേശ നയോത്സ്യതി ഗോവിന്ദം മുക്തൃഷ്ണീം ബഭൂവഹ തമുവാച ഋഷികേശ പ്രഹസന്നിപ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിതം മഹജഃ വിഷീദന്തമിതം വചഃ ഹരേഷ്ണ മാത്രസ്പർശാസ്തുകം ദേയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമ പായിനോ അനിത്യതാം സ്ഥിതി സ്വഭാരത ഹരേ കൃഷ്ണ ഹരേ ശ്രീ പ്രഭു നസദോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദാ ഉഭയോരപി ദൃഷ്ടോന്തസ്ത്വനിയോസ്തത്വദർശിഭിഃ അവിനാശിതു തദ്വിദ്യേന സർവമിദം തദം വിനാശമവ്യസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി ഹരേ കൃഷ്ണ താല്പര്യമുള്ളവരെ പെട്ടെന്ന് പെട്ടെന്ന് സമർപ്പിക്കാറായിട്ട് വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ചെയ്യാം ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം ഹരേ കൃഷ്ണ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം താല്പര്യമുള്ളവർ പഠിക്കുക ആ ഒരു ശുഷ്കാന്തി പലർക്കും കാണുന്നില്ല സത്സംഗത്തിൽ വരുമ്പോഴേ
ഒരു ശ്ലോകമെങ്കിലും പഠിച്ചിട്ട് ഭഗവാന് സമർപ്പിക്കണം എന്നൊക്കെ പറഞ്ഞാലും താല്പര്യം കാണുന്നില്ല പലർക്കും. എന്തായാലും കുറെ പേര് പഠിക്കുന്നുണ്ട്, വളരെ സന്തോഷമുള്ള കാര്യം. ഹരികൃഷ്ണ, നമ്മൾ ഇന്നലെ ഭാഗവതത്തില് സൂത ഗോസ്വാമി പറയുന്നതായിട്ടുള്ള ഒരു ഭാഗം നമ്മൾ പഠിക്കുകയുണ്ടായി ആത്മാവിനെ കുറിച്ചിട്ട്. ആത്മാവിൻ്റെ തുടർ യാത്ര എന്ന് പറയുന്നത് അതൊരു ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ. ഇപ്പൊ സ്വന്തം കർമ്മത്തിനനുസരിച്ചാണ് ആത്മാവ് ഏത് ഡെസ്റ്റിനേഷനിലേക്ക് ഏത് ശരീരത്തിലേക്ക് പോകണം എന്ന് തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സുഖമായാലും ദുഃഖമായാലും അത് അവനവൻ്റെ തന്നെ കർമ്മഫലത്താലാണ്, അതിന് വേറെ ആരെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുകൂടി സൂത ഗോസ്വാമി പറഞ്ഞു തരുന്നുണ്ട്. ആത്മാവിൻ്റെ ആത്മാവിനെ കുറിച്ച് ഭാഗവതത്തിൽ പറയുന്ന വേറൊരു ഭാഗമാണ് സെവൻത് കാൻഡോയില് ഹിരണ്യ കശിപു തൻ്റെ സഹോദരനായ ഹിരണ്യാക്ഷൻ ഭഗവാനാൽ വധിക്കപ്പെട്ടു എന്നതിന് ശേഷം വിഷ്ണു ഭഗവാനെ ഒരു ശത്രുവായിട്ടാണ് ഹിരണ്യകശിപു കാണുന്നത്, തൻ്റെ സഹോദരനെ വധിച്ച ഒരു ശത്രുവായിട്ട്. അങ്ങനെ വിഷ്ണു ഭഗവാനെ വധിച്ച് പ്രതികാരം ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ വിഷ്ണു ഭഗവാനോട് ഞാൻ ഉടൻ തന്നെ പ്രതികാരം ചെയ്യുന്നുണ്ട്, വിഷ്ണുവിനെ ഞാൻ വധിക്കും എന്ന് സ്വന്തം അമ്മയോടും അതേപോലെ തന്നെ സഹോദര പത്നിയോടും ഹിരണ്യാക്ഷൻ്റെ പത്നിയോടും ഹിരണ്യകശിപു വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറേ കാലമായി ഹിരണ്യകശിപു പരിശ്രമിച്ചിട്ടും വിഷ്ണു ഭഗവാനെ കണ്ടെത്തുവാനോ പ്രതികാരം ചെയ്യുവാനോ സാധിച്ചില്ല. അങ്ങനെ വീണ്ടും അമ്മയെയും സഹോദര പത്നിയെയും കണ്ട സമയത്ത് അവരുടെ വിലാപം കണ്ടിട്ട് മകൻ നഷ്ടപ്പെട്ട, ഭർത്താവ് നഷ്ടപ്പെട്ട ആ രണ്ട് സ്ത്രീജനങ്ങളുടെ ലമെന്റേഷൻ, വിലാപം കണ്ടതിന് ശേഷം ഹിരണ്യകശിപു അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരു വ്യക്തിയുടെ മരണത്തിൽ ഇങ്ങനെ വിലപിക്കാൻ എന്തിരിക്കുന്നു, മാത്രമല്ല യുദ്ധത്തിൽ വെച്ച് വധിക്കപ്പെടുന്ന അല്ലെ മരണപ്പെടുന്ന അല്ലെ കൊല്ലപ്പെടുന്ന ഒരു യോദ്ധാവിന് അവൻ്റെ മരണം അങ്ങേയറ്റം മഹത്വരമാണ്, അതിനെ ഓർത്തിട്ട് ഒരിക്കലും വ്യസനിക്കരുത്, വിലപിക്കരുത് എന്ന് ഹിരണ്യകശിപു പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഹിരണ്യകശിപു അവരെ ആശ്വസിപ്പിക്കുകയാണ്, കുടുംബം എന്ന് പറയുന്നത് വ്യത്യസ്ത കുടുംബം എന്ന് പറയുന്നത് ഒരു സത്രം പോലെയാണ്, വ്യത്യസ്ത ദൂരദേശങ്ങളിൽ നിന്ന് വരുന്ന യാത്രികര് കേവലം ഒരു രാത്രി വിശ്രമിക്കുവാനും വിശപ്പും ദാഹവും മാറ്റാനും വേണ്ടിയിട്ട് യാത്രികരെല്ലാവരും ഒരു കൂരയ്ക്ക് കീഴിൽ ഒരു രാത്രി കഴിയുന്നു. രാവിലെ ഓരോരുത്തരും അജ്ഞാതമായ അവരവരുടെ ദേശങ്ങളിലേക്ക് അല്ലെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് അവരുടെ സഞ്ചാരം തുടരുന്നു. ഹിരണ്യകശിപു പറയും, അമ്മേ, കുടുംബം എന്ന് പറയുന്നത് ഈ ഒരു സത്രം പോലെയാണ്, കുടുംബത്തിൽ വസിക്കുന്ന മാതാപിതാക്കളും സന്താനങ്ങളും സത്രത്തിൽ ഒരു രാത്രി കഴിയുന്ന യാത്രികരെ പോലെയാണ്, അമ്മ അച്ഛൻ മക്കൾ
ഇവർ ഇവർ ശരീര സംബന്ധിയായിട്ട് മാത്രമേ ബന്ധമുള്ളൂ. ആത്മാക്കൾ എന്ന് പറയുന്നത് അജ്ഞാതമായ സ്ഥലത്തു നിന്ന് വന്ന് കേവലം കുറച്ച് നാള്, അതായത് സത്രത്തിൽ ഒരു രാത്രി കഴിയുന്നത് പോലെ ചുരുങ്ങിയ സമയം ഒന്നായിട്ട് താമസിച്ച് അതിനുശേഷം ഓരോരുത്തരും അവരവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക്, മറ്റുള്ളവർക്ക് അജ്ഞാതമായ അവരവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര പുറപ്പെടുന്നു. അപ്പം അതുകൊണ്ട് മരണത്തെക്കുറിച്ച് ഒട്ടും വ്യസനിക്കരുത് എന്ന് പറയുകയാണ്. അപ്പം നമ്മുടേത് എന്ന് വിചാരിക്കുന്ന മാതാപിതാക്കളായാലും ഭാര്യയായാലും ഭർത്താവായാലും അല്ലെ കുട്ടികളാണെങ്കിലും ഇവരുടെ ആത്മാക്കളെല്ലാം, ആത്മാക്കൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഭഗവാന്റെ അംശമാണ് എന്നതിൽ കവിഞ്ഞ് ഇന്ന് മാതാവിൻ്റെ മകൻ എന്നോ മകൾ എന്നോ അമ്മയെന്നോ അച്ഛനെന്നോ ഭർത്താവെന്നോ ഭാര്യയെന്നോ എന്നുള്ള ബന്ധം ആത്മാവിനില്ല. കാരണം ഇവ വിദൂരമായ അജ്ഞാതമായ ദേശങ്ങളിൽ നിന്ന് ഭഗവാന്റെ അറേഞ്ച്മെന്റ്സിനാൽ ഒരു നിശ്ചിത കാലം ഒന്നായിട്ട് താമസിക്കുവാനുള്ള ഒരു അവസരം ഭഗവാൻ ഒരുക്കിത്തരുന്നു. പിന്നീട് ഇവരെല്ലാം അവരവരുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക്, മറ്റുള്ളവർക്ക് അജ്ഞാതമായ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നു. അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു വലിയ സത്യമാണ് ഇത്. നമ്മളുടെ വീടുകളിൽ താമസിക്കുന്ന ഓരോ കുടുംബാംഗങ്ങളും അവരുടെ ഉള്ളിൽ വസിക്കുന്നതായ ആ ജീവസത്ത അല്ലെങ്കിൽ സ്പിരിറ്റ് സോൾ എന്ന് പറയുന്നത് അത് വിഭിന്നമാണ്. അവ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇത്രയും കാലം ഇത് എവിടെ നിന്ന് വന്നെന്നോ ഇനി എവിടേക്കാണ് പോകേണ്ടതെന്നോ ഭഗവാനല്ലാതെ നമ്മൾക്ക് ആർക്കും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല എന്ന് ഹിരണ്യകശിപു പറഞ്ഞു കൊടുക്കുകയാണ്. ഭൂതാനാം ഇഹ സംവാസ പ്രപ്പായം ഇവ സുഹൃദേ ദൈവേന ഏകത്ര നിദാനം ഉന്നിദാനം സ്വകർമ്മഭിഹി. ഭൂതാനാം ഇവ സംവാസ പ്രപ്പായം ഇവ സുഹൃദേ ദൈവേന ഏകത്ര നിദാനം ഉന്നിദാനം സ്വകർമ്മഭിഹി. ഹിരണ്യകശിപുവിൻ്റെ ആത്മാവിനെ കുറിച്ചുള്ള വാക്കുകൾ, ആശ്വാസ വാക്കുകൾ കേട്ടിട്ടും അമ്മയ്ക്കും സഹോദര പത്നിക്കും യാതൊരു, അല്ല അവരുടെ വിഷമം അവർക്ക് സഹിക്കാൻ സാധിക്കാതെ വന്ന സമയത്ത് ഹിരണ്യകശിപു ഒരു പഴയ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഹിരണ്യകശിപു പറയുന്നു, സുയജ്ഞ എന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു ഉശീനര എന്ന് പറയുന്ന രാജ്യത്ത്. വളരെ വീരശൂര പരാക്രമിയായിട്ടുള്ള, അതേവസരം അരോഗ ദൃഢഗാത്രനായിട്ടുള്ള നല്ല ഒരു രാജാവായിരുന്നു സുയജ്ഞ. അങ്ങനെ ഒരു യുദ്ധത്തിൽ വെച്ച് ഈ സുയജ്ഞ എന്ന് പറയുന്ന രാജാവിന് മരണം സംഭവിക്കും. ശത്രുവിൻ്റെ അസ്ത്രങ്ങളേറ്റിട്ട് യുദ്ധരംഗത്ത് വെച്ച് അദ്ദേഹത്തിന് മരണം സംഭവിക്കും. അങ്ങനെ വളരെ സുന്ദരനായ, അരോഗ ദൃഢഗാത്രനായ ആ സുയജ്ഞ എന്ന് പറയുന്ന രാജാവിൻ്റെ മൃതശരീരം, അദ്ദേഹത്തിൻ്റെ സ്വർണ നിർമ്മിതമായ കിരീടം തകർന്ന് ആ മൃതശരീരത്തിന് അടുത്തുണ്ട്. അദ്ദേഹം അണിഞ്ഞിരിക്കുന്ന വില കൂടിയ ആഭരണങ്ങളെല്ലാം ചിതറിക്കിടക്കുന്നു. വാളേന്തിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കൈ ഛേദിക്കപ്പെട്ടിരിക്കുന്നു. മുഖത്ത് മുറിവേറ്റ് ആ മുറിപ്പാടുകളിൽ നിന്നൊക്കെ രക്തം ഒലിച്ചിറങ്ങുന്നുണ്ട്. ഇങ്ങനെ തങ്ങളുടെ പ്രിയപ്പെട്ടവൻ യുദ്ധരംഗത്ത് വീണ് മരിച്ചു കിടക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നിമാര്
ആർത്തനാദം അവർ വാവിട്ട് കരയുകയാണ്. പറയുന്നു, സന്ധ്യാസമയമായി, സൂര്യൻ അസ്തമിക്കേണ്ട സമയമായി, രാജാവിൻ്റെ മൃതശരീരം അന്തിമ സംസ്കാര ക്രിയകൾക്ക് വേണ്ടിയിട്ട് എടുക്കേണ്ട സമയമായി. പക്ഷേ ഈ പത്നിമാരതിനോട് അനുവദിക്കുന്നില്ല, അവർ വാവിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പറയുന്നു, പത്നിമാരുടെ നിലവിളി യമലോകം വരെ കേട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ യമലോകത്ത് ഈ രാജ്ഞിമാരുടെ കരച്ചൽ കേട്ടിട്ട് സാക്ഷാൽ യമദേവൻ തന്നെ ഒരു ബ്രാഹ്മണ ബാലൻ്റെ വേഷത്തിൽ അവരുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പൊ യമദേവൻ പിന്നീട് ഈ ആത്മാവിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അവിടെ വെച്ച് വിശദീകരിക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് രേഷ. ഇവിടെ ഭർത്താവിൻ്റെ മൃതശരീരം കണ്ടിട്ട് അദ്ദേഹം ഭാര്യമാരെ വിലപിക്കുകയാണ്, അങ്ങില്ലാതെ ഇനി നമ്മൾക്ക് ഞങ്ങൾക്കിനി എങ്ങനെ ജീവിക്കാൻ സാധിക്കും. അങ്ങനെ വിലപിച്ചുകൊണ്ട് മൃതശരീരം സംസ്കാരക്രിയകൾക്കായിട്ട് എടുക്കാൻ നോക്കിയ സമയത്ത് അവര് തടയുകയാണ്, അവര് അനുവദിക്കുന്നില്ല കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഈ സമയത്താണ് യമദേവൻ ബ്രാഹ്മണകുമാരൻ്റെ രൂപത്തിൽ അവിടത്തേക്ക് എത്തിപ്പെടുന്നത്. യമരാജൻ അവരോട് പറയുകയാണ്, ആശ്ചര്യകരമായിരിക്കുന്നു, നിങ്ങളെല്ലാവരും എന്നേക്കാളും മുതിർന്നവരാണ്, 100 കണക്കിന് ജീവജാലങ്ങൾ ഓരോ ദിവസവും മരണപ്പെടുന്നുണ്ട്, നിങ്ങളത് എത്രയോ കണ്ടിരിക്കുന്നു, എന്നിട്ടും രാജാവ് മരിച്ച സമയത്ത് നിങ്ങൾ ഇങ്ങനെ വിലപിക്കുന്നു എന്നുള്ളത് ആശ്ചര്യകരമായിരിക്കുന്നു. ജീവിക്കുന്ന ഓരോരുത്തർക്കും മരണം സുനിശ്ചിതമാണ്, അത് ചിലർക്ക് കുറച്ച് മുന്നേ പോകേണ്ടതായിട്ട് വരും, മറ്റുള്ളവർക്ക് കുറച്ച് താമസിച്ച് പോകേണ്ടതായിട്ട് വരും. എങ്ങനെ തന്നെ ആയാലും രണ്ടുപേർക്കും മരണം എന്നുള്ളത് സുനിശ്ചിതമാണ്. ശരീരസ്ഥനായിരിക്കുന്ന ആത്മാവ് അജ്ഞാതമായ സ്ഥലത്ത് നിന്നാണ് വന്നിരിക്കുന്നത്, അത് ഏതാനും കാലം ആ ശരീരത്തിൽ വസിച്ചതിന് ശേഷം വീണ്ടും അജ്ഞാതമായ സ്ഥലത്തേക്ക് അത് പോവുകയും ചെയ്യും. ഈ നിയമം ആർക്കും ലംഘിക്കുവാൻ സാധ്യമല്ല, കാരണം പ്രകൃതി തന്നെ, പ്രകൃതിയിലുള്ള അല്ലെങ്കിൽ ഈ ഭൗതിക ലോകത്തുള്ള ഒരു നിയമമാണത്. ജനിച്ചിട്ടുള്ളവർ മരണം സുനിശ്ചിതമാണ്, ശരീരസ്ഥനായിരിക്കുന്ന ആത്മാവ് അജ്ഞാതമായ സ്ഥലത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്, അത് അതിൻ്റെ പൂർവകാലം എന്താണെന്നോ അത് എവിടെ നിന്ന് വന്നെന്നോ പറയുവാൻ സാധ്യമല്ല, മാത്രമല്ല ഇത് അജ്ഞാതമായ ദേശത്തേക്ക് തന്നെ പോവുകയും ചെയ്യും. അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ഇങ്ങനെ വിലപിക്കുന്നു എന്നുള്ളത് ഒരു പ്രയോജനവുമില്ലാത്ത കാര്യമാണ് എന്ന് രാജ്ഞിമാരോട് ഈ ബ്രാഹ്മണകുമാരൻ ഉപദേശിക്കുകയാണ്. ബ്രാഹ്മണകുമാരൻ വീണ്ടും അവരോടായിട്ട് പറയും, ഇത്രയും കാലം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് എന്ന് കരുതിയ സുയജ്ഞൻ അദ്ദേഹം എന്താ ഇവിടെ നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്, അദ്ദേഹം എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്, ഈ സുയജ്ഞനെ ഓർത്താണോ നിങ്ങൾ വിലപിക്കുന്നത്? ഇനി അതല്ല, ഇത്രയും കാലം സുയജ്ഞൻ എന്ന രാജാവിൻ്റെ ശരീരത്തിലൂടെ
നിങ്ങൾ കേൾക്കുകയും സംബന്ധിക്കുകയും ചെയ്ത അല്ലെ നിങ്ങളെ കാണുകയും നിങ്ങളെ കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് അറിയാത്ത ആ സ്വീറ്റ്നെ കുറിച്ചാണെങ്കിൽ അദ്ദേഹത്തെ നിങ്ങൾ ഇത്രയും കാലം കണ്ടിട്ടില്ല ഇപ്പൊ കാണാത്ത ഒരാളെ കുറിച്ച് നിങ്ങൾ വിലപിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത് കാരണം ഭർത്താവിന്റെ മൃതശരീരം ഇപ്പോൾ അവരുടെ കൺമുന്നിൽ തന്നെ അവിടെ തന്നെയുണ്ട് ഇത്രയും കാലം ഭർത്താവ് സംസാരിക്കുന്ന ശബ്ദം അവർ കേട്ടിട്ടുണ്ട് ആ ശബ്ദം ആരുടേതാണ് ഈ ശരീരത്തിൻ ഉള്ളിൽ ഇരിക്കുന്ന ആത്മാവിൻ്റെതാണ് എങ്കിൽ നിങ്ങൾ ഇതുവരെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല അപ്പൊ നിങ്ങൾ ഇതുവരെ കാണാത്ത ആളെ കുറിച്ച് വിലപിക്കുക വ്യസനിക്കുക എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണ് ഉള്ളത് അപ്പൊ വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ബ്രാഹ്മണ ബാലൻ ചോദിക്കുന്നത് കാരണം നമ്മൾ ഓരോരുത്തരും കാണുകയും കേൾക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മൾ വിചാരിക്കുകയാണ് ഈ ശരീരമാണ് എന്ന് യഥാർത്ഥത്തിൽ ഈ ശരീരത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന നമ്മൾക്ക് കാണുവാനോ അറിയുവാനോ അല്ലെ സ്പർശിക്കുവാനോ സാധിക്കാത്ത എന്തോ ഒന്ന് അതാണ് ഇപ്പോഴീ ശരീരത്തിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത് അപ്പൊ നമ്മൾക്ക് അറിയാത്ത നമ്മൾ ഇത്രയും കാലം കാണാത്ത കേൾക്കാത്ത അതിനെക്കുറിച്ച് വിലപിക്കാൻ എന്തിരിക്കുന്നു എന്നാണ് സ്വീറ്റ്നൻ ചോദിക്കുന്നത് ഇവിടെ ശരിക്കും ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും ആ വ്യത്യാസം ശരിക്കും കാണിച്ചു തരികയാണ് ശരീരമാണ് വ്യക്തിയെങ്കിൽ ശരീരമാണ് ഭർത്താവ് എങ്കിൽ ആ ഭർത്താവ് എവിടെയും പോയിട്ടില്ല ആ ഭാര്യമാരുടെ മുന്നിൽ തന്നെയുണ്ട് രണ്ട് പത്നിമാരാണ് സ്വീറ്റ്നുള്ളത് അവരുടെ രണ്ടും പേരുടെയും മുന്നിൽ തറയിൽ കിടക്കുന്നുണ്ട് ആ ശരീരം ഇനി ശരീരമല്ല ആത്മാവാണ് എങ്കിൽ ആ ആത്മാവിനെ ഇതുവരെ പത്നിമാർ കണ്ടിട്ടേയില്ല ഇപ്പൊ കാണാത്ത ഭർത്താവിനെ ഓർത്തിട്ട് കാണാത്ത സ്വീറ്റ്നെ ഓർത്തിട്ട് നിങ്ങൾ വിലപിക്കുന്നത് എന്തിനാണ് എന്ന് യമരാജൻ എന്ന ഈ ബ്രാഹ്മണകുമാരൻ അവരോട് ചോദിക്കുകയാണ് അപ്പൊ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മളുടെ മാതാപിതാക്കളാണെങ്കിലും കുട്ടികളാണെങ്കിലും ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും നമ്മൾ അവരുടെ ശരീരം മാത്രമേ കണ്ടിട്ടുള്ളൂ ശരീരത്തിൻ്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ആ ശരീരത്തെ കർമ്മ നിരതനാക്കുന്ന ആ ശരീരത്തിന് പ്രവർത്തിക്കുവാൻ ആവശ്യമായ എല്ലാ എനർജിയും പ്രദാനം ചെയ്യുന്ന ആ ആത്മാവ് നമ്മൾ അതിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല ശരീരത്തിന് വേണ്ടി വല്ലതും ചെയ്തിരിക്കാം വ്യക്തിയെ സന്തോഷിപ്പിക്കുവാനായിട്ട് അല്ലെ ശരീരത്തെ സന്തോഷിപ്പിക്കുവാനായിട്ട് അല്ലെ ഇന്ന വ്യക്തി ഈ ശരീരമാണ് എന്ന ബോധത്തോടു കൂടിയിട്ട് ശരീരത്തിന് ധരിക്കുവാൻ വേണ്ടിയിട്ട് നല്ല വസ്ത്രങ്ങൾ കഴിക്കുവാൻ വേണ്ടിയിട്ട് നല്ല ആഹാരങ്ങൾ ഇതൊക്കെ നൽകിയിരിക്കാം പക്ഷെ ഈ ശരീരം അല്ല എന്ന ബോധ്യം അവർക്ക് ഇപ്പോഴുണ്ട് എന്നാൽ യഥാർത്ഥത്തിലുള്ള വ്യക്തി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും കാലം ഈ ശരീരത്തിനുള്ളിൽ വസിച്ചിരുന്ന ആത്മാവായിരുന്നു ജീവാത്മാവായിരുന്നു അപ്പൊ ആ ജീവാത്മാവിന് വേണ്ടി ആ ജീവാത്മാവ് ഈ ശരീരത്തിനുള്ളിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് കൊടുത്തു എന്നുള്ളതാണ് ആലോചിക്കേണ്ടത് അല്ലെ എന്ത് നമ്മൾക്ക് നൽകാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ആലോചിക്കേണ്ടത് അല്ലാതെ പ്രിയപ്പെട്ടവര് ആ ദേഹം ഉപേക്ഷിച്ച് പോയതിന് ശേഷം വിലപിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല എന്ന് യമദേവൻ സുയജ്ഞ എന്ന രാജാവിൻ്റെ പത്നിമാരോടായിട്ട് പറയുകയാണ് നമ്മൾ ഈ ഒരു സത്യം ഉൾക്കൊള്ളണം
മാതാപിതാക്കൾ എന്ന് പറയുന്നത് കേവലം ശരീരമാണെന്ന ബോധത്തോടു കൂടിയിട്ട് മക്കൾ കേവലം നമ്മൾ കാണുന്ന ഈ ശരീരം മാത്രമാണ് എന്ന ബോധത്തോടു കൂടിയിട്ട് ശരീരത്തിന് വേണ്ടി നമ്മളെല്ലാം നൽകുന്നു പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിലിരിക്കുന്ന ഒരിക്കലും ജനിക്കാത്ത ഒരിക്കലും മരണമില്ലാത്ത ആ ആത്മാവിന് വേണ്ടിയിട്ട് അതിൻ്റെ സദ്ഗതിക്ക് വേണ്ടിയിട്ട് ഇനിയും ശരീരമെടുക്കേണ്ടി വരികയാണെങ്കിൽ ഇന്നുള്ളതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവിതം ഒരു ശരീരം അതിന് നൽകാൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ആധ്യാത്മിക ജ്ഞാനം നമ്മൾക്ക് നൽകാൻ വേണ്ടി സാധിക്കണം. ഭക്തിയുത സേവനത്തിൻ്റെ ഭക്തിയുത സേവനം ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് സാധിക്കണം. അല്ലെങ്കിൽ പിന്നീട് നമ്മൾ ഖേദിക്കേണ്ടതായിട്ട് വരും. ഹിരൺ സുയജ്ഞ എന്ന രാജാവിൻ്റെ പത്നിമാർ ഇപ്പോൾ വിലപിക്കുന്നത് പോലെ. കാരണം ശരീരത്തിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നതായിട്ടുള്ള ഓരോ കാര്യവും ആത്മാവിന് വേണ്ടി വല്ലതും നൽകുന്നുണ്ട് എങ്കിൽ നൽകാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ഈ ആധ്യാത്മിക ജ്ഞാനവും ഭക്തിയുത സേവനത്തിന് വേണ്ടിയിട്ട് അതിനെ പ്രാപ്തമാക്കുക എന്നുള്ളത് മാത്രമാണ് എന്ന് ഓരോരുത്തരും ഓർക്കുന്നത് നന്നായിരിക്കും. ശ്രീമദ് ഭാഗവതത്തിലെ 7-ാം കേന്ദ്രയില് 2-ാമത്തെ അധ്യായത്തില് വളരെ വിശദമായിട്ട് ഈ സംവാദം വിശദീകരിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും അത് ഡീറ്റെയിൽഡ് ആയിട്ട് വായിക്കുക. സമയപരിമിതി മൂലം നമ്മൾക്ക് മുഴുവൻ ഇവിടെ വീണ്ടും ആവർത്തിക്കാൻ സമയമില്ല. സാംഖ്യയോഗം പഠിച്ചതിന് ശേഷം യമദേവനുമായിട്ടുള്ള ഈ സംവാദം ശ്രദ്ധയോടെ വായിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഹരികൃഷ്ണ, ഇന്ന് നമ്മൾക്കിനി 3-ാമത്തെ അധ്യായത്തിൽ തുടങ്ങണം. കർമ്മയോഗം എന്ന ഭഗവത്ഗീതയിലെ വളരെ പ്രധാനപ്പെട്ട അടുത്ത അധ്യായമാണ് കർമ്മയോഗം. ഇതാണ് നമ്മൾക്കിനി പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഗോരേ മാം നിയോജയസി കേശവ. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഗോരേ മാം നിയോജയസി കേശവ. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി കോരേ മാം നിയോജയസി കേശവ. ചിലർ ശ്ലോകങ്ങൾ ചൊല്ലുന്ന സമയത്ത് ശ്രീ അർജുന ഉവാച ശ്രീമതി കുന്തിദേവി, നമ്മളായിട്ടൊരു സാല്യൂട്ടേഷൻ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഗ്രന്ഥത്തിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ അങ്ങോട്ട് ചൊല്ലിയാൽ മതി. അല്ലാതെ നമ്മളൊരു ശ്രീ അവിടെ ആഡ് ചെയ്യേണ്ടതോ അല്ലെ ശ്രീമതി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പ്രത്യേകം ഓരോരുത്തരും ഓർക്കുക. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഗോരേ മാം നിയോജയസി കേശവ. സാംഖ്യയോഗം ഭഗവാനിൽ നിന്ന് വളരെ വിശദമായി കേട്ട് കഴിഞ്ഞതിന് ശേഷം അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? കഴിഞ്ഞ അധ്യായം സാംഖ്യയോഗം, സാംഖ്യയോഗത്തിൽ കർമ്മയോഗമുണ്ട്, അതേപോലെ തന്നെ ബുദ്ധിയോഗം അല്ലെങ്കിൽ ഭക്തിയോഗത്തെക്കുറിച്ച് ജ്ഞാനയോഗത്തെക്കുറിച്ച് ഒക്കെ വളരെ വിശദമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു.
ഇത് കേട്ട സമയത്താണ് അർജുനൻ, കാരണം നമ്മൾക്കറിയാം ഒന്നാം അധ്യായം മുതൽ അർജുനൻ എങ്ങനെയെങ്കിലും ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിവാവാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അർജുനൻ ഇവിടെ ഭഗവാനോട് ചോദിക്കുകയാണ്, ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തേക്കാൾ ശ്രേഷ്ഠം, ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്ന ഫലാകാംക്ഷ കർമ്മത്തേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് ബുദ്ധിയോഗം എന്ന് കരുതുന്നതെങ്കിൽ, ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ ഭക്തിയോഗം തന്നെയാണ്, പിന്നെ എന്തിനാണ് അങ്ങനെ ക്രൂരമായ ഈ യുദ്ധത്തിന് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത്? ഇപ്പൊ ബുദ്ധിയോഗം അനുഷ്ഠിച്ചാൽ പോരെ, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യേണ്ടത്? യുദ്ധം ചെയ്യേണ്ട വല്ല ആവശ്യവുമുണ്ടോ എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഭാവാർത്ഥം വൈ ഹിസ് ഡിവൈൻ ഗ്രേസ് എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ. ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ഭൗതികമായ ദുഃഖക്കടലിൽ നിന്ന് മോചിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കഴിഞ്ഞ അധ്യായത്തിൽ ആത്മാവിൻ്റെ സ്വഭാവത്തെ വിസ്തരിച്ച് പ്രതിപാദിക്കുകയും സാക്ഷാത്കാരത്തിൻ്റെ മാർഗമെന്ന നിലയിൽ ബുദ്ധിയോഗത്തെ അഥവാ കൃഷ്ണാവബോധത്തെ ഉപദേശിക്കുകയും ചെയ്തു. ഈ കൃഷ്ണാവബോധം ചിലപ്പോൾ നിഷ്ക്രിയത്വമെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. കൃഷ്ണാവബോധം അല്ലെ കൃഷ്ണ കോൺഷ്യസ്നെസ് എന്നാല് നിഷ്ക്രിയത്വം, മടിയന്മാർക്ക് വേണ്ടിയിട്ടുള്ളത്, ഒന്നും ചെയ്യേണ്ട, കർമ്മം ചെയ്യേണ്ട, അല്ലെങ്കിൽ ധനം സമ്പാദിക്കണം അതിനു വേണ്ടിയിട്ട് ഉത്സാഹിക്കുക ഒന്നും വേണ്ട, കേവലം ഭഗവാന്റെ നാമം മാത്രം ജപിച്ചുകൊണ്ട് എവിടെയെങ്കിലും മാറിയിരിക്കുക, അങ്ങനെ ജീവിതം കഴിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചിലര് തെറ്റിദ്ധരിച്ചേക്കാം. അതുകൊണ്ടാണ് ഇവിടെ ശ്രീലപ്രഭാതർ പറയുന്നത്, കൃഷ്ണാബോധം ചിലപ്പോൾ നിഷ്ക്രിയത്വം, ഒന്നും ചെയ്യാതെ മടിയന്മാർക്ക് വേണ്ടിയിട്ടുള്ളത് എന്ന് ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. കൃഷ്ണന്റെ തിരുനാമോച്ചാരണം കൊണ്ട് കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത വരുത്താൻ തുനിഞ്ഞേക്കാം, നാമോച്ചാരണം കൊണ്ട് മാത്രം, വേറെ ഇനി ഒന്നും ആവശ്യമില്ല, ഭഗവാന്റെ തിരുനാമം മാത്രം ജപിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് തിരുനാമോച്ചാരണം കൊണ്ട് മാത്രം കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത വരുത്താൻ തുനിഞ്ഞേക്കാം, അങ്ങനെ ചിലര് പരിശ്രമിച്ചേക്കാം ശ്രീലപ്രഭാതർ പറയാണ്. എന്നാൽ ഈ തത്വശാസ്ത്രത്തിൽ തികച്ചും പരിശീലനം നേടുന്നതിന് മുൻപ് വിജന സ്ഥലത്തിരുന്ന് കൃഷ്ണന്റെ തിരുനാമം ഉച്ചരിക്കുന്നത് യുക്തമല്ല. അജ്ഞരായ സാമാന്യ ജനങ്ങളുടെ വില കുറഞ്ഞ ആദരവ് ആർജിക്കാനേ അതുകൊണ്ട് സാധിക്കുകയുള്ളൂ. ഇപ്പൊ നാമജപം മാത്രമാണ് ശ്രേഷ്ഠം എന്ന് മനസ്സിലാക്കിയിട്ട് വിജനമായ ഏതെങ്കിലും സ്ഥലത്ത് പോയിരുന്നിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുനാമം ഉച്ചരിക്കുന്നത് യുക്തമല്ല. ശ്രീപ്രഭാതർ പറയുന്നു, അജ്ഞരായ സാമാന്യ ജനങ്ങളുടെ വില കുറഞ്ഞ ആദരവ് ആർജിക്കാനേ അതുകൊണ്ട് സാധിക്കുകയുള്ളൂ. ഒന്നും അറിയാത്ത ആളുകൾ വിചാരിക്കും ഇദ്ദേഹം എന്തോ വലിയ സ്വാമിജിയാണ്, ദാ 24 മണിക്കൂർ ഇവിടെ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സാധാരണക്കാരായ ആളുകളുടെ ആദരവ്, ബഹുമാനം ചിലപ്പോൾ ലഭിച്ചേക്കാം. കൃഷ്ണാവബോധം അഥവാ ബുദ്ധിയോഗം ആത്മീയ ജ്ഞാനാർജന പുരോഗതിക്കുള്ള ബുദ്ധി എന്നത് കർമ്മ നിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലും ഏകാന്തതയിലെ തപശ്ചര്യയുമാണെന്ന ധാരണ അർജുനൻ ഉണ്ടായിരുന്നു. അർജുനൻ വിചാരിച്ചത് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങൽ, അതായത് ഭൗതിക ലോകത്തുള്ള എല്ലാവിധ കർമ്മങ്ങളും ഉപേക്ഷിച്ച് കേവലം ഭഗവാന്റെ നാമം മാത്രം ജപിച്ചുകൊണ്ട് ഏകാന്തതയിൽ ഇരിക്കുക, ഇതാണ് കൃഷ്ണാവബോധം എന്ന് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കൃഷ്ണാവബോധത്തെ ഒരു ഒഴികഴിവാക്കി യുദ്ധത്തിൽ നിന്ന് അദ്ദേഹത്തിന് സൂത്രത്തിൽ പിന്മാറണം എന്നുണ്ടായിരുന്നു. എങ്കിലും ആത്മാർത്ഥതയുള്ള ഒരു ശിഷ്യൻ എന്ന നിലക്ക് അദ്ദേഹം ഈ പ്രശ്നത്തെ തൻ്റെ ഗുരുവിൻ്റെ മുൻപാകെ അവതരിപ്പിക്കുകയും ഏറ്റവും നല്ല പ്രവൃത്തി എന്താണെന്ന് ആരായുകയും ചെയ്തു. ശ്രീ ഭഗവാൻ ആവട്ടെ മറുപടിയായി
കർമ്മയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെ പറ്റി ഈ മൂന്നാം അധ്യായത്തിൽ വിശദമായി പ്രതിപാദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ബുദ്ധിയോഗം അല്ലെങ്കിൽ ഭക്തിയോഗം, അതുമല്ലെങ്കിൽ ഭക്തിയുത സേവനം, അതുമല്ലെങ്കിൽ കൃഷ്ണാവബോധം അല്ലെ കൃഷ്ണ കോൺഷ്യസ്നസ് എന്നാൽ എല്ലാവിധ കർമ്മങ്ങളിൽ നിന്നും പിൻവലിഞ്ഞ് കേവലം ഭഗവാന്റെ നാമം മാത്രം ജപിച്ചിരുന്നാൽ അതുതന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പലരും തെറ്റിദ്ധരിച്ചേക്കാം. അർജുനൻ ഇവിടെ അതാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ യുദ്ധത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാവാൻ പറ്റുമല്ലോ എന്നുകൂടി അർജുനൻ വിചാരിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അർജുനന്റെ ഈ സംശയം കേട്ട സമയത്താണ് ഭഗവാൻ കർമ്മത്തിൻ്റെ പ്രാധാന്യം വിശദീകരിച്ചുകൊണ്ട് കർമ്മത്തെ എങ്ങനെ യോഗമാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും, കർമ്മയോഗം വിശദമാക്കി തരികയാണ്. അർജുനൻ ഒരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹേശീവമേ തദേകം വദ നിശ്ചിത്യ ഏന ശ്രേയോഹമാപ്നുയാ. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹേശീവമേ തദേകം വദ നിശ്ചിത്യ ഏന ശ്രേയോഹമാപ്നുയാൻ. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹേശീവമേ തദേകം വദ നിശ്ചിത്യ ഏന ശ്രേയോഹമാപ്നുയാൻ. അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എൻ്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു, എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ. സാങ്കിയോഗം മുഴുവൻ കേട്ട സമയത്ത് അർജുനൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്. ഭക്തിയോഗം അനുഷ്ഠിച്ചാൽ മതിയോ, പിന്നെ എന്തിനു വേണ്ടി യുദ്ധത്തിനായിട്ട് എന്നെ നിർബന്ധിക്കുന്നു? അതുകൊണ്ട് ഭഗവാനെ അങ്ങയുടെ ഉപദേശങ്ങളാൽ എൻ്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. ഭഗവാന്റെ കർമ്മയോഗത്തെക്കുറിച്ച്, ജ്ഞാനയോഗത്തെക്കുറിച്ച്, ഭക്തിയോഗത്തെക്കുറിച്ച് ഒക്കെ സാങ്കിയോഗത്തിൽ കേട്ട സമയത്ത്, സാങ്കിയോഗം എന്ന അധ്യായത്തിൻ്റെ അവസാനം കേട്ട സമയത്ത് അർജുനൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്. അർജുനൻ ഇപ്പോൾ ഭഗവാനോട് ചോദിക്കുന്നു, എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്ത് എന്ന് എനിക്ക് പറഞ്ഞു തരൂ. ഞാൻ എന്താണ് അനുഷ്ഠിക്കേണ്ടത്, എൻ്റെ ആത്യന്തികമായ നന്മക്ക്, ശ്രേയസ്സിന് ഏതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്, ദയവ് ചെയ്ത് അങ്ങ് അത് എനിക്ക് വിശദീകരിച്ചു തരൂ. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭാതർ പറഞ്ഞു, കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവത്ഗീതയ്ക്ക് ഒരാമുഖമായി സാങ്കിയോഗം, ബുദ്ധിയോഗം, ബുദ്ധി കൊണ്ട് ചെയ്യാവുന്ന ഇന്ദ്രിയ നിയന്ത്രണം, ഫലാകാംക്ഷ കൂടാതെയുള്ള കർമ്മം, പ്രാരംഭകന്റെ നില എന്നീ വിവിധ വിഷയങ്ങൾ അടുക്കും ചിട്ടയും കൂടാതെ വിവരിക്കപ്പെട്ടു. അവ ഉൾക്കൊള്ളാനും പ്രവൃത്തിയിൽ വരുത്താനും കുറേ കൂടി ക്രമീകൃതമായ ഒരു രൂപരേഖ ആവശ്യമാണ്. ഇപ്പൊ കഴിഞ്ഞ അധ്യായത്തില് സാങ്കിയോഗം, കർമ്മയോഗം, ബുദ്ധിയോഗം, ഭക്തിയോഗം, ഇതെല്ലാം ജ്ഞാനയോഗം, ഇതെല്ലാം വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ പറയുന്നു, അത് ശരിയായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അത് ഒന്നുകൂടി ഒരു അടുക്കും ചിട്ടിയോടുകൂടിയിട്ട് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ട്. ഏതൊരു സാധാരണ മനുഷ്യനും തെറ്റായ വ്യാഖ്യാനം കൂടാതെ സ്വീകരിക്കാവുന്ന വിധത്തിൽ പ്രഥമദൃഷ്ട്യാ കൂടിപ്പിണഞ്ഞ് കിടക്കുന്ന വിഷയങ്ങളുടെ ഇഴവിരിച്ചെടുക്കാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. കൃഷ്ണൻ തൻ്റെ വാഗ്ജാലങ്ങൾ കൊണ്ട് അർജുനനെ ആശയക്കുഴപ്പത്തിലാക്കുവാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ പ്രവൃത്തി മാർഗേണയോ നിവൃത്തി മാർഗേണയോ കൃഷ്ണാവബോധ പ്രക്രിയ ഉൾക്കൊള്ളുവാൻ അർജുനന് കഴിഞ്ഞില്ല. ഒരു വിധത്തിൽ ഭഗവത്ഗീതയുടെ രഹസ്യമറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തൻ്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് യഥാർത്ഥത്തിൽ അർജുനന് വേണ്ടി മാത്രമല്ല, ഭഗവത്ഗീതയുടെ അല്ലെ ഗീതാരഹസ്യം അറിയാൻ താല്പര്യമുള്ള ഓരോ വിദ്യാർത്ഥിക്കും വേണ്ടിയിട്ട് അർജുനൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ജായസി ചേത് കർമ്മണസ്തേ
മത ബുദ്ധിർജനാർദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസി വമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദിവിധാനിഷ്ഠ പുരാ പ്രോക്തമയാനഗ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദിവിധാനിഷ്ഠ പുരാ പ്രോക്തമയാനഗ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദിവിധാനിഷ്ഠ പുരാ പ്രോക്തമയാനഗ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനമനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുക എന്ന് ഞാൻ മുമ്പ് പറഞ്ഞുവല്ലോ. ഇപ്പൊ തത്വജ്ഞാനപരം, ഫിലോസഫിക്കൽ എക്സ്പ്ലനേഷൻ, ഇപ്പം ഫിലോസഫി തത്വശാസ്ത്രത്തെ വിശദീകരിച്ചു തരാൻ വേണ്ടിയിട്ട് സാധിക്കും. ചിലരതല്ല, ഭക്തിപൂർവം സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നവര്. അപ്പൊ ഇങ്ങനെ രണ്ടു കൂട്ടരാണ് ജ്ഞാനയോഗത്തിലൂടെ ജ്ഞാനം നേടിയെടുത്തിട്ട് ആ ജ്ഞാനം വീണ്ടും വീണ്ടും ചർച്ച ചെയ്ത് അതിൻ്റെ അന്തസത്ത അല്ലെ സത്യം എന്താണ് എന്ന് കണ്ടെത്താൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. വേറൊരു വിഭാഗം ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഭഗവാനെ സേവിക്കുവാനുള്ള, ഭഗവാനെ സന്തോഷിപ്പിക്കുവാനുള്ള സേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. ഇപ്പൊ രണ്ടുപേരുടെയും ഉദ്ദേശം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് തന്നെയാണ്, പക്ഷെ രണ്ട് പാതകളിലൂടെ പോകുന്നു എന്ന് മാത്രം. ഇപ്പൊ ഭഗവാൻ പറയുന്നു, ഇങ്ങനെ രണ്ട് വിഭം ആളുകൾ ഉണ്ട് എന്ന്, വിഭാഗം ജനങ്ങളുണ്ട് എന്ന് ഞാൻ മുമ്പ് പറഞ്ഞുവല്ലോ. ലോകേസ്മിൻ ദിവിധാനിഷ്ഠ, ലോകത്ത് രണ്ട് വിഭാഗം ജനങ്ങളുണ്ട്. ജ്ഞാനമാർഗത്തിലൂടെ തത്വശാസ്ത്രപരമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം, വേറൊരു വിഭാഗം ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനുള്ള സേവനങ്ങൾ ചെയ്തുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിനായിട്ട് പരിശ്രമിക്കുക. അപ്പൊ രണ്ടുപേരും ചെയ്യുന്നത്, രണ്ടുപേരുടെയും അന്തിമ ലക്ഷ്യം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെൽഫ് റിയലൈസേഷൻ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതിന് ഉപയോഗിക്കുന്ന മാർഗം രണ്ടും വ്യത്യസ്തം ആണ് എന്ന് മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഭാവാർത്ഥത്തിൽ പറയുന്നു, രണ്ടാം അധ്യായത്തിൽ 39 ശ്ലോകത്തിൽ രണ്ട് വിധം യോഗങ്ങളെ പറ്റി ഭഗവാൻ വിവരിക്കുകയുണ്ടായി, സാഖ്യയോഗവും കർമ്മയോഗവും, അല്ലെങ്കിൽ ബുദ്ധിയോഗം എന്നിവയെ പറ്റി ഇവയെ ഇവിടെ കൂടുതൽ വിശദീകരിക്കുന്നു. സാഖ്യയോഗം അഥവാ ജീവന്റെയും ജഡപദാർത്ഥത്തിൻ്റെയും സ്വഭാവത്തെ വിശകലനം ചെയ്തു പഠിക്കലാണ്. ഊഹാപോഹങ്ങളിലൂടെയും ഗവേഷണത്തിലൂടെയും തത്വജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നവരുടെ വഴി. മറ്റേ കൂട്ടരുടേത് 61 ശ്ലോകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള കൃഷ്ണാവബോധത്തിലൂടെയുള്ള പ്രവർത്തനവും. ബുദ്ധിയോഗം എന്ന കൃഷ്ണാവബോധത്തിൻ്റെ പദ്ധതി അനുസരിച്ച് പ്രവർത്തിക്കുന്നവർ കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തരാകുമെന്ന് മാത്രമല്ല, ആ പ്രക്രിയയിൽ പിഴയൊന്നും വരാൻ ഇടയില്ലെന്നുകൂടി 39 ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ബുദ്ധിയോഗം എന്നാൽ പരംപൊരുളിനെ അഥവാ കൃഷ്ണനെ പൂർണ്ണമായി ആശ്രയിക്കലാണെന്നും, അങ്ങനെ സർവേന്ദ്രിയങ്ങളും നിയന്ത്രിക്കുവാൻ നിഷ്പ്രയാസം കഴിയുമെന്നും 61 ശ്ലോകത്തിൽ നിന്ന് സ്പഷ്ടമാവുന്നുണ്ട്. അപ്പോൾ മതവും തത്വശാസ്ത്രവും എന്ന പോലെ പരസ്പര പൂരകങ്ങളാണ് ഈ രണ്ട് യോഗങ്ങളും. തത്വശാസ്ത്രമില്ലെങ്കിൽ മതം വെറും വികാരാവേശമാവും, ചിലപ്പോൾ മതഭ്രാന്തും. മതമില്ലാത്ത തത്വശാസ്ത്രം മാനസികമായ ഊഹക്കച്ചവടമായി കലാശിക്കും, നിർവ്യാജമായി
നിരപേക്ഷ തത്വാന്വേഷണം തുടരുന്ന തത്വചിന്തകൾ ഒടുവിൽ കൃഷ്ണാവബോധത്തിൽ എത്തിച്ചേരുന്നതുകൊണ്ട് ആത്യന്തിക ലക്ഷ്യം കൃഷ്ണൻ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ ഭഗവത്ഗീതയിലും അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ജീവന് കൃഷ്ണനുമായുള്ള ബന്ധമെന്തെന്ന് ശരിക്കും മനസ്സിലാക്കുന്നതിൽ എത്തിക്കുന്നു എല്ലാ പ്രക്രിയയും. തത്വശാസ്ത്രപരമായ അനുമാനം വളഞ്ഞ വഴിക്ക് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുമ്പോൾ നേർവഴി കൃഷ്ണാവബോധം സംബന്ധിച്ച് എല്ലാറ്റിനോടും നേരിട്ട് ബന്ധപ്പെടുന്നു. ഇവയിൽ കൃഷ്ണാവബോധത്തിലേക്കുള്ള നേർവഴിയാണ് ഉത്തരം, നേർവഴിയാണ് ഉത്തമം. കാരണം അതിന് തത്വശാസ്ത്രപരമായ പ്രക്രിയയിലൂടെ ഇന്ദ്രിയ ശുദ്ധീകരണം വേണമെന്നില്ല, കൃഷ്ണാവബോധം തന്നെ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. ഭക്തിപൂർവകമായ സേവനത്തിൻ്റെ നേരിട്ടുള്ള മാർഗത്തിലൂടെ അത് പ്രയാസരഹിതവും അതേസമയം ശ്രേഷ്ഠവും ആയിത്തീരുന്നു. അപ്പൊ തത്വജ്ഞാനം, ഈ ഫിലോസഫി എല്ലാം പഠിച്ച് മനസ്സിലാക്കിയിട്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശ്രമിക്കുക. എല്ലാവർക്കും സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധിക്കും, പക്ഷേ വളരെ വളരെ ഡിഫിക്കൽട്ടാണ്. ഒരു ശ്ലോകം പഠിക്കാൻ വേണ്ടുന്ന ബുദ്ധിമുട്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പൊ ഈ ശാസ്ത്രം മുഴുവൻ പഠിച്ച് മനസ്സിലാക്കി ആ മാർഗത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് എല്ലാവർക്കും സാധിക്കില്ല. സാധാരണക്കാരായ ആളുകൾക്ക് പ്രത്യേകിച്ചും വളരെ വളരെ വിഷമകരമായിരിക്കും. എന്നാൽ ബുദ്ധിയോഗം അല്ലെങ്കിൽ ഭക്തിയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധം എന്നത് മനസ്സ വാച കർമ്മണ എന്ത് ചെയ്യുന്നുവോ അതെല്ലാം ഭഗവത് സമർപ്പിതമായിട്ട് സദാ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അനുഷ്ഠിക്കുന്നതാണ്. ശ്രീല പ്രഭാതർ പറയുന്നു, ജ്ഞാനയോഗം പോലെയുള്ള മാർഗത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾക്ക് ആ ഒരു പ്യൂരിറ്റി ഉണ്ടാവേണ്ടതുണ്ട്. പവിത്രത, പരിശുദ്ധി സ്വഭാവത്തിനും ആന്തരിക ബാഹ്യ ശുദ്ധി എന്ന് പറയും, ഉള്ളിലും പുറത്തും ഒക്കെ ആ ഒരു ക്ലെൻലിനെസ് അല്ലെങ്കിൽ പ്യൂരിറ്റി ആവശ്യമായിട്ടുണ്ട്. എന്നാൽ ഭക്തിയുത സേവനം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ പ്യൂരിറ്റി വന്നതിന് ശേഷം ചെയ്യണം എന്നില്ല. ഇപ്പോൾ ഏത് അവസ്ഥയിലാണോ നമ്മൾ നിൽക്കുന്നത് ആ അവസ്ഥയിൽ തന്നെ നമ്മൾക്ക് കൃഷ്ണാവബോധം ആചരിക്കാൻ സാധിക്കും. കാരണം കൃഷ്ണാവബോധം എന്ന് പറയുന്നത് തന്നെ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. ഒരു ഭക്തൻ എത്ര അശുദ്ധിയോടുകൂടിയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോലും വിശ്വാസപൂർവം കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യുകയാണ് എങ്കിൽ ആ വ്യക്തി പരിശുദ്ധീകരിക്കപ്പെടും. ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, എത്ര ദുരാചാരിയായിട്ടുള്ള വ്യക്തിയാണെങ്കിലും ഭഗവാന്റെ തിരുനാമം ഭക്തിയോടുകൂടി ജപിക്കാൻ തുടങ്ങുന്ന സമയത്ത് ആ വ്യക്തിയെ ഒരു സാധുവായിട്ട് ഞാൻ കണക്കാക്കും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഭഗവാൻ വീണ്ടും പറയുന്നുണ്ട്, ക്ഷിപ്രം ഭവതി ധർമ്മാത്മാ ശശ്വചാന്തിൻ നികച്ചതി കൗന്ദേയ പ്രതി ജാനീഹി നമേ ഭക്ത പ്രണശതി. അത്തരം ഭക്തന്മാര് എത്ര അശുദ്ധിയുള്ള ആളാണെങ്കിലും എത്ര പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ഒരു നാൾ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഭഗവാന്റെ തിരുനാമം ഭക്തിയോടെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഈ തിരുനാമം ഭക്തിയോടുകൂടിയിട്ട് ജപിക്കുകയാണ് എങ്കിൽ ക്ഷിപ്രം ഭവതി ധർമാത്മാ ആ മഹാപാപിയായിട്ടുള്ള വ്യക്തി തന്നെ തിരുനാമം ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ക്ഷിപ്രം ഭവതി ധർമാത്മാ വളരെ പെട്ടെന്ന് തന്നെ മഹാത്മാക്കളുടെ ആ തലത്തിലേക്ക് ഉയർത്തപ്പെടും എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അത്രമാത്രം ശ്രേഷ്ഠമാണ്. അതായത് കൃഷ്ണാവബോധം ആചരിച്ച് ജീവിക്കണമെങ്കിൽ ഞാൻ
എല്ലാവിധ പരിശുദ്ധിയും ഉണ്ടാവട്ടെ, അതിനുശേഷം ഞാൻ കൃഷ്ണാവബോധം ഉൾക്കൊണ്ട് ജീവിക്കാം എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ 100% അശുദ്ധിയോടുകൂടി ഉള്ള ആളാണെങ്കിൽ അവരും യോഗ്യനാണ്, അവരും ക്വാളിഫൈഡ് ആണ് കൃഷ്ണാവബോധം അനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടിയിട്ട്. കാരണം കൃഷ്ണ കോൺഷ്യസ്നെസ് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ക്ലെൻസിങ് പ്രോസസ്സാണ്, ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. നമ്മളായിട്ട് ശുദ്ധി വന്നതിന് ശേഷം പോകേണ്ട ആവശ്യമില്ല. ഉള്ള അഴുക്കോടുകൂടി, ഉള്ള മാലിന്യത്തോടു കൂടിയിട്ട് ഭക്തിയുത സേവനം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തി അറിയാതെ തന്നെ ശുദ്ധീകരിക്കപ്പെടും, പരിശുദ്ധീകരിക്കപ്പെടും എന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ന കർമ്മണാം അനാരംഭാൻ നൈഷ്കർമ്മ്യം പുരുഷനോസ്നുതേ നജസന്യസനാ ദേവ സിദ്ധിം സമധിഗച്ഛതി. ന കർമ്മണാം അനാരംഭാൻ നൈഷ്കർമ്മ്യം പുരുഷനോസ്നുതേ നജസന്യസനാ ദേവ സിദ്ധിം സമധിഗച്ഛതി. ന കർമ്മണാം അനാരംഭാൻ നൈഷ്കർമ്മ്യം പുരുഷനോസ്നുതേ നജസന്യസനാ ദേവ സിദ്ധിം സമധിഗച്ഛതി. പലരും സത്സംഗത്തില് വരാൻ നിർബന്ധിക്കുന്ന സമയത്ത് പറയാറുണ്ട്, ഞാൻ മദ്യപിക്കാറുണ്ട്, മദ്യപിക്കുന്ന ആളാണ്, അല്ല മത്സ്യമാംസാദികളൊന്നും നിർത്തിയിട്ടില്ല, എങ്ങനെയാ സത്സംഗത്തിൽ വരിക, ഈ സ്വഭാവമെല്ലാം മാറിയതിന് ശേഷം ഞാൻ വരാമെന്ന് പറയും. ശ്രീല പ്രഭാതര് പറയുന്നു, അത്തരം ആളുകളെ സ്നേഹപൂർവം നമ്മൾക്ക് ഇതിലേക്ക് രണ്ടു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് വേണ്ടത്. അവർ മത്സ്യമാംസം കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മദ്യം കഴിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അവരെ മാറ്റി നിർത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. മദ്യം കഴിക്കുന്ന ആളാണെങ്കിൽ കഴിച്ചുകൊണ്ട് തന്നെ വരട്ടെ, ഒരു പ്രശ്നമില്ല. പക്ഷെ ആത്മാർത്ഥമായിട്ട് ഇത് അറിയാൻ വന്ന വ്യക്തിയാണ് എങ്കിൽ ഗ്യാരണ്ടിയാണ് അദ്ദേഹം ഏതാനും ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾ കൊണ്ട് ആരും നിർബന്ധിക്കാതെ ആരും പറയാതെ അദ്ദേഹത്തിൽ എന്തൊക്കെ ദുഷ്പ്രവൃത്തികളുണ്ടോ, അനാചാരങ്ങളുണ്ടോ, അതെല്ലാം സ്വമേധയാ അദ്ദേഹം ഉപേക്ഷിച്ച് ഒരു ഉത്തമ ഭക്തനായിട്ട് മാറുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതാണ് കൃഷ്ണാവബോധത്തിൻ്റെ ശക്തി, കൃഷ്ണ കോൺഷ്യസ്നെസ്സിൻ്റെ ശക്തി. ആരും നിർബന്ധിക്കേണ്ട, ആരും അദ്ദേഹത്തെ ഉപദേശിക്കുകയും വേണ്ട. എന്താണ് കൃഷ്ണ കോൺഷ്യസ്നെസ് എന്ന് നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്താൽ മാത്രം മതി, അവരിലുള്ള എല്ലാ ദുഷ്പ്രവൃത്തികളും ദുഷ്വാസനകളും ഇല്ലാതായി ഏറ്റവും ഉത്തമനായ ഒരു വ്യക്തിയായിട്ട്, വൈഷ്ണവനായിട്ട് അവർ മാറി വരുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് കൃഷ്ണ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. ആരാണോ ഇത് ആത്മാർത്ഥമായി വിശ്വാസപൂർവം സ്വീകരിക്കുന്നത്, ആ വ്യക്തിയിൽ അത്രമാത്രം ശുദ്ധീകരണം ഉണ്ടാവും. അയാൾ ഏറ്റവും പവിത്രതയോടുകൂടിയിട്ട് ആ വ്യക്തിക്ക് ഉയരാൻ വേണ്ടിയിട്ട് സാധിക്കും. ന കർമ്മണാം അനാരംഭാൻ നൈഷ്കർമ്മ്യം പുരുഷനോസ്നുതേ നജസന്യസനാ ദേവ സിദ്ധിം സമധിഗച്ഛതി. ഭഗവാൻ പറയുന്നു, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. ഇപ്പൊ കർമ്മം ചെയ്തു കഴിഞ്ഞാല് കർമ്മത്തിന്റെ ഫലമുണ്ട്, കാർമിക് റിയാക്ഷൻ ഉണ്ട്. അപ്പൊ ഇതിനെ ഭയന്നിട്ട് ആരെങ്കിലും ഞാൻ ഇനി മുതൽ കർമ്മം ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട് കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം അയാൾക്ക് കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തനാവാൻ അല്ലെ രക്ഷപ്പെടാൻ സാധിക്കില്ല. അതേപോലെ സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. ഞാനിപ്പോൾ സന്യാസിയാണ് എന്ന് പറഞ്ഞാലും അദ്ദേഹം പൂർണ്ണതയിൽ എത്തി എന്ന് ഒരിക്കലും ധരിച്ചേക്കരുത് എന്ന് ഭഗവാൻ പറയുകയാണ്. ഭാവാർത്ഥത്തിൽ പറയുന്നു, തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ.
ചിലരുണ്ട് ഞാൻ സന്യസിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് തൻ്റെ നിയതകർമ്മങ്ങളെല്ലാം കർത്തവ്യങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ശരിക്കും ഒരു ഒളിച്ചോട്ടമാണ് അങ്ങനെ സന്യസിക്കാൻ പോകുന്നവരുണ്ട്. പക്ഷെ ഇവിടെ പറഞ്ഞു തരുന്നു തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ തൻ്റെ നിയതകർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ. തന്നിൽ എന്തൊക്കെ കർത്തവ്യങ്ങളുണ്ടോ, തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും തൻ്റെ ഡ്യൂട്ടി തൻ്റെ കർത്തവ്യം അത് മുഴുവൻ ചെയ്ത് തീർത്തതിന് ശേഷം മാത്രമേ ഒരാൾ സന്യാസം സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് ഇവിടെ ശ്രീല പ്രഭാതർ പറഞ്ഞു തരികയാണ്. ഭൗതിക ചിന്ത വിഗ്രഹരായി ഇപ്പൊ പലർക്കും പല ഭാര്യമാർക്കും പല ബന്ധുക്കൾക്കൊക്കെ സംശയമാണ് ഭഗവത്ഗീത പഠിക്കാൻ പോയാൽ ഇവൻ സന്യാസിയായി പോകുമോ, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവിടെ നോക്കൂ ശ്രീല പ്രഭാതർ എന്താണ് പറഞ്ഞു തരുന്നത്. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ കർത്തവ്യങ്ങൾ അവ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ. ഭൗതിക ചിന്ത വ്യഗ്രമായ മനുഷ്യരുടെ ഹൃദയ ശുദ്ധീകരണത്തിന് വേണ്ടി വിധിക്കപ്പെട്ടവയാണ് ആ കർമ്മങ്ങൾ. ഭൗതികമായിട്ട് ഒരുപാട് ആഗ്രഹങ്ങളുള്ള വ്യക്തികൾക്ക് അവരുടെ ഹൃദയ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് സന്യാസാദി കർമ്മങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ ശുദ്ധീകരണം കൂടാതെ പെട്ടെന്ന് ചതുർത്ഥാശ്രമം സ്വീകരിക്കുന്നവർക്ക് അതിൽ വിജയം വരിക്കുവാൻ സാധ്യമല്ല. പടിപടിയായിട്ട് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഗ്രാജുവലിയാണ് സന്യാസത്തിലേക്ക് പോകാൻ ശാസ്ത്രം നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ബ്രഹ്മചര്യം ആയാലും ഗാർഹസ്ഥ്യമായാലും വാനപ്രസ്ഥമായാലും ഇതെല്ലാം തന്നെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്, ആ വ്യക്തിയെ ശുദ്ധീകരിച്ചെടുക്കുകയാണ്. അതിനുശേഷമാണ് സന്യാസം എന്ന നാലാമത്തെ ആശ്രമത്തിൽ പ്രവേശിക്കേണ്ടത്. ശ്രീല പ്രഭാതർ പറഞ്ഞു ഈ ശുദ്ധീകരണം കൂടാതെ, അതായത് ബ്രഹ്മചര്യം അനുഷ്ഠിക്കാതെ, ഗാർഹസ്ഥ്യം അനുഷ്ഠിക്കാതെ, വാനപ്രസ്ഥം അനുഷ്ഠിക്കാതെ പെട്ടെന്ന് ചതുർത്ഥാശ്രമം നാലാമത്തെ ആശ്രമമായ സന്യാസത്തിലേക്ക് സന്യാസം സ്വീകരിക്കുന്നവർക്ക് അതിൽ വിജയം വരിക്കുവാൻ സാധ്യമല്ല. ഒരാവേശത്തിന് സന്യാസിയാവുന്നു, പിന്നീട് എത്രയോ പേര് സന്യാസം ഉപേക്ഷിച്ചിട്ട് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് വന്നവരുണ്ട്. അങ്ങനെയുള്ളത് അങ്ങേയറ്റം അപമാനകരമാണ്. ശരിക്ക് സന്യാസത്തിന് പോലും അപമാനകരമാണ് സന്യാസി തൻ്റെ സന്യാസം ഉപേക്ഷിച്ചിട്ട് കേവലം തുച്ഛമായ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് ഗൃഹസ്ഥനായി മാറി എന്നുള്ളത്. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വിദ്യാർത്ഥികൾ അല്ലെ, സ്റ്റുഡൻറ് ലൈഫ് ആ സമയം എല്ലാവരും ബ്രഹ്മചാരികളായിരിക്കണം, ബ്രഹ്മചര്യം അനുഷ്ഠിച്ചുകൊണ്ട് വിദ്യ അഭ്യസിച്ച് അതിനുശേഷം വിദ്യാഭ്യാസം പൂർത്തിയായതിന് ശേഷം എന്താണ് ഗൃഹസ്ഥാശ്രമ ജീവിതം അതുകൂടി ഒന്ന് മനസ്സിലാക്കാൻ, ജീവിതം ആഘോഷിക്കാനോ ആസ്വദിക്കാനോ വേണ്ടിയിട്ടല്ല എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഗൃഹസ്ഥാശ്രമം, അതിനുശേഷം വാനപ്രസ്ഥം, അതും കഴിഞ്ഞിട്ട് സന്യാസം. ശ്രീല പ്രഭാതർ പറയുന്നു ഇതൊന്നും അനുഷ്ഠിക്കാതെ ബ്രഹ്മചര്യമോ ഗാർഹസ്ഥ്യമോ അതേപോലെ വാനപ്രസ്ഥമോ അനുഷ്ഠിക്കാതെ സന്യാസം എന്ന നാലാം ആശ്രമം സ്വീകരിക്കുന്നവർക്ക് അതിൽ വിജയം വരിക്കാൻ സാധ്യമല്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അർജുനനെ പോലെ നമ്മളെ പോലുള്ള സാധാരണക്കാരോടാണ് സംസാരിക്കുന്നത്. ചിലർ ജന്മനാ തന്നെ സന്യാസത്തിന് യോഗ്യരായിട്ടുള്ളവരാണ്. അപൂർവമാണ് അങ്ങനെയുള്ള ജന്മങ്ങൾ. അപ്പൊ ഇത് അസാധ്യമാണ് എന്ന് പറഞ്ഞിട്ടില്ല. ജനിച്ച ഉടനെ തന്നെ എന്ന് പറഞ്ഞാൽ
ചതുർത്ഥാശ്രമം നാലാമത്തെ ആശ്രമത്തിലേക്ക് നേരിട്ട് പോകാൻ സാധിക്കുന്ന വ്യക്തികളുണ്ട്. അപൂർവമാണത്. അല്ലാത്ത സാധാരണക്കാരായ ആളുകളെല്ലാം ബ്രഹ്മചര്യം അനുഷ്ഠിച്ചുകൊണ്ട് ഗാർഹസ്ഥ്യം അനുഷ്ഠിച്ചുകൊണ്ട് വാനപ്രസ്ഥം അനുഷ്ഠിച്ചതിന് ശേഷം വേണം സന്യാസം എന്ന ആശ്രമത്തിൽ പ്രവേശിക്കുവാൻ എന്ന് ശ്രീല പ്രഭാതര് വിശദീകരിച്ചു തരികയാണ്. സന്യാസം സ്വീകരിക്കുക, അതിൽ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണന് തുല്യനാവാം എന്നത് ചില തത്വചിന്തകരുടെ അഭിപ്രായം. ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക, ചെയ്യുന്ന അല്ലെ ചെയ്യുന്ന കർമ്മത്തിനൊന്നും പ്രതിഫലം ഇച്ഛിക്കാതെ അത് സന്യാസത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് കരുതിയിട്ട് ഒരാൾക്ക് പെട്ടെന്ന് നാരായണ തുല്യനാവാം എന്നാണ്. സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭഗവാന് തുല്യനാവാം എന്നാണ് ചില തത്വചിന്തകന്മാരുടെ അഭിപ്രായം. എന്നിട്ട് പറയുന്നു, ഭഗവാൻ കൃഷ്ണൻ ഈ സിദ്ധാന്തം അംഗീകരിക്കുന്നില്ല. ഹൃദയശുദ്ധിയില്ലാത്ത സന്യാസം കേവലം സാമൂഹ്യ മര്യാദയുടെ ലംഘനം മാത്രമത്രേ. നമ്മൾക്കറിയാം സന്യാസി വേഷം ധരിച്ച എത്രയോ വ്യക്തികള് ഇന്ന് ജയിലിൽ കിടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യത്യസ്ത ആശ്രമങ്ങളിലൂടെ ഒരു വ്യക്തി കടന്നു പോകേണ്ടതുണ്ട്. അതിലൂടെ മാത്രമേ അദ്ദേഹത്തെ പൂർണ്ണമായും ശുദ്ധീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ചതുർ ആശ്രമത്തിൽ ആദ്യത്തേത് ബ്രഹ്മചര്യം, രണ്ടാമതായിട്ട് ഗാർഹസ്ഥ്യം, മൂന്ന് വാനപ്രസ്ഥം, നാലാമത് സന്യാസം. അപ്പൊ ഇങ്ങനെ പടിപടിയായിട്ട് മറ്റ് ആശ്രമങ്ങളിലൂടെയാണ് സന്യാസാശ്രമത്തിൽ എത്തിയത് എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു യഥാർത്ഥ സന്യാസിയായിട്ട് ജീവിക്കാൻ സാധിക്കും. അതല്ലാതെ ഹൃദയശുദ്ധിയില്ലാതെ വേണ്ടത്ര പ്യൂരിഫിക്കേഷൻ നടത്താതെ സന്യാസം സ്വീകരിച്ച ആളുകള് ഭഗവാൻ പറഞ്ഞു, ഹൃദയശുദ്ധിയില്ലാത്ത സന്യാസം കേവലം സാമൂഹ്യ മര്യാദയുടെ ലംഘനം മാത്രമത്രേ. എത്രയോ ആളുകൾ ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് സന്യാസത്തിന് തന്നെ അപമാനം വരുത്തിക്കൊണ്ട്, കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാ കാമവാസനകളും അതേപടി ഉണ്ട്. ശരിയായ രീതിയിലുള്ള ശുദ്ധീകരണം, പ്യൂരിഫിക്കേഷൻ ആവാതെയാണ് അവർ സന്യാസം സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ സന്യാസി ആയിക്കഴിഞ്ഞാലും മനസ്സിൻ്റെ ഉള്ളിൽ ഈ വേണ്ടാ ചിന്തകളൊക്കെ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവരത് ഉപയോഗപ്പെടുത്തുകയും അവസാനം പലപ്പോഴും സമൂഹത്തിൻ്റെ മുന്നിൽ കള്ളസന്യാസിമാര് എന്ന പേരോട് കൂടിയിട്ട് എത്രയോ പേര് ജയിലിൽ കിടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അവർക്ക് ആ പ്യൂരിഫിക്കേഷൻ നടന്നിട്ടില്ല. കേവലം സാമൂഹ്യ മര്യാദയുടെ ലംഘനം മാത്രമത്രേ അത്, മറിച്ച് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കാതെ തന്നെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അതിനുവേണ്ടി അയാൾക്ക് ചെയ്യാൻ കഴിയുന്നത് എത്ര തന്നെ തുച്ഛമായിരുന്നാലും ശരി, ഭഗവാൻ അത് സ്വീകാര്യമായിരിക്കും. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനുള്ള ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാൾക്ക് ചെയ്യാൻ കഴിയുന്നത് എത്ര തന്നെ തുച്ഛമായിരുന്നാലും ശരി, ഭഗവാൻ അത് സ്വീകാര്യമായിരിക്കും. സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായം സാംഖ്യയോഗത്തില് ഭഗവാൻ പറയുന്നതാണ്, നാൽപ്പതാമത്തെ ശ്ലോകം, നേഹാവിക്രമനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഇപ്പൊ ഭക്തിയോഗം അഥവാ ഭക്തിയുത സേവനം, അതുമല്ലെങ്കിൽ ബുദ്ധിയോഗം എത്ര ചെയ്തു എന്നുള്ളതല്ല, എന്തെങ്കിലും അല്പമെങ്കിലും ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ
ഭഗവാൻ അത് സ്വീകാര്യമായിരിക്കും. ആ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു ചെറു കൃത്യവും കടുത്ത വിപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകമാകും. മാത്രമല്ല സ്വജീവിതത്തില് മഹാഭയങ്ങളിൽ നിന്ന്, വലിയ ആപത്തുകളിൽ നിന്ന് അത് ആ വ്യക്തിയെ സംരക്ഷിക്കും എന്നുകൂടി ഭഗവാൻ പറഞ്ഞു തരികയാണ്. ന കർമ്മണ അനാരംഭാൻ നൈഷ്കർമ്മ്യം പുരുഷനോസ്നുതേ നജസന്യസ്നാ ദേവ സിദ്ധിം സമധിഗച്ഛതി. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്ന് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം. ബാക്കി ഭാഗങ്ങൾ നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓം തത്സത്. കായേന വാച മനസേന്ദ്രിയൈവ ബുദ്ധ്യാത്മാവ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്വത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാ.